Hello my dear students, welcome to Study Psychology in Malayalam. ഇന്ന് നമ്മൾ നേച്ചർ ആൻഡ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ബിഹേവിയർ എന്നുള്ള ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ഇഗ്നൂ സിലബസിൽ വരുന്ന ഒറിജിൻ ഓഫ് സൈക്കോളജി എന്നുള്ള യൂണിറ്റിലെ ഒരു പോർഷനാണ്. ഇതിലെ ഫസ്റ്റ് പാർട്ട് ഞാൻ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ കാണുക. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുക്കാം. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കിടക്കാം. ഒറിജിൻ ഓഫ് സൈക്കോളജിയുടെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ബിഹേവിയർ എന്താണ് എന്നുള്ളത് വരെയാണ് പറഞ്ഞു നിർത്തിയത്. ഈ ഒരു വീഡിയോയിൽ നമുക്ക് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ബിഹേവിയർ, അതായത് ബിഹേവിയറിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പരമേശ്വരൻ ആൻഡ് ബീന എന്ന് പറയുന്ന രണ്ട് പേരാണ് ബിഹേവിയറിന് ഇത്രയേറെ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് വീഡിയോയിലും പറഞ്ഞിരുന്നു, നിങ്ങളുടെ ടെക്സ്റ്റിൽ കൂടുതലും ഇന്ത്യൻ ഓതേഴ്സ് സൈക്കോളജിയെ പറ്റി എന്ത് പറഞ്ഞു എന്നുള്ള കാര്യത്തിന് ഫോക്കസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് പോയിന്റ് നോക്കാം. ബിഹേവിയർ ഇസ് ഇൻഫ്ലുവൻസ്ഡ് ബൈ എ നമ്പർ ഓഫ് ഫാക്ടേഴ്സ്. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരുപാട് ഫാക്ടേഴ്സ് നമ്മുടെ സ്വഭാവത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ബയോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ, കൾച്ചറലായിട്ടുള്ള ഫാക്ടേഴ്സ്, സോഷ്യൽ ഫാക്ടേഴ്സ്, എൻവയൺമെൻറ്റൽ ഫാക്ടേഴ്സ്, അതുപോലെ നമ്മുടെ പാസ്റ്റ് എക്സ്പീരിയൻസ്, മുമ്പുണ്ടായിരുന്ന എക്സ്പീരിയൻസ് എന്താണ്, അതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ചില ബിഹേവിയർ ഇപ്പോൾ കാണിക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അതുപോലെ മോട്ടിവേഷണൽ ആയിട്ടുള്ള ആസ്പെക്ട്സ്, നമുക്ക് എന്തൊരു ബിഹേവിയർ ആണെങ്കിലും അത് ചെയ്യാനായിട്ടുള്ള മോട്ടിവേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതനുസരിച്ചിരിക്കും നമ്മളത് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യം. ഇപ്പോൾ പഠിക്കുന്ന കാര്യം തന്നെ എടുക്കുക, നമുക്ക് മോട്ടിവേഷൻ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ബിഹേവിയറിൽ ഏർപ്പെടില്ല. അതുപോലെ ഇമോഷണൽ ആയിട്ടുള്ള ആസ്പെക്ട്സ്, കോഗ്നിറ്റീവ് ആസ്പെക്ട്സ്, ഇതെല്ലാം നമ്മുടെ ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഘടകങ്ങളാണ്. അതാണ് അപ്പോൾ ഫസ്റ്റത്തെ പോയിന്റിൽ പറയുന്നത്, ബിഹേവിയർ എന്ന് പറയുന്നതിനെ ഇത്തരത്തിലുള്ള ഒരുപാട് ഘടകങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇനി രണ്ടാമത്തെ പോയിന്റിലേക്ക് പോകാം. ബിഹേവിയർ വേരീസ് ഇൻ കോംപ്ലക്സിറ്റി. അതായത് ബിഹേവിയർ എന്ന് പറയുമ്പോൾ നമ്മളൊരു പേന എടുക്കുന്നത് പോലുള്ള വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാവാം, അതേസമയം ഒരു എയ്റോപ്ലെയിൻ പറത്തുന്നത് പോലുള്ള വളരെ കോംപ്ലെക്സ് ആയിട്ടുള്ളൊരു കാര്യമാവാം. ബിഹേവിയർ അതിൻ്റെ കോംപ്ലെക്സിറ്റിയിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു പോയിന്റിൽ പറയുന്നത്. നമ്മളൊരു ഫ്രണ്ടിനെ കൈ കാണിക്കുന്നത്, അതെല്ലാം ഒരു ബിഹേവിയറാണ്. പ്ലേയിങ് ഗിറ്റാർ അതെന്ന് പറയുമ്പോൾ അതിൻ്റെ കോംപ്ലെക്സിറ്റി കുറച്ചുകൂടി ഇൻക്രീസ് ചെയ്തു. അതേസമയം ഫ്ലൈയിങ് എയ്റോപ്ലെയിൻ, റോക്ക് ക്ലൈമ്പിംഗ് എന്നൊക്കെ പറയുന്നത് വളരെ കോംപ്ലെക്സ് ആയിട്ടുള്ള ബിഹേവിയറാണ്. എന്താണ് ബിഹേവിയർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഇനി പറയാൻ ബുദ്ധിമുട്ട് തോന്നേണ്ട കാര്യമില്ല. ഇത്ര സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങി വളരെ കോംപ്ലെക്സ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരെ ബിഹേവിയർ എന്നുള്ളത് എക്സ്റ്റെൻഡ് ചെയ്ത് കിടക്കുന്നുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ എക്സാമ്പിൾസ് നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, ഇനി മൂന്നാമത്തെ പോയിന്റിലേക്ക് കിടക്കാം. ബിഹേവിയർ ഇസ് ഇൻഫ്ലുവൻസ്ഡ് ബൈ ടു ലാർജ് സെറ്റ് ഓഫ് ഫാക്ടേഴ്സ്. അതായത് ബിഹേവിയറിനെ ഒരുപാട് ഘടകങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അതിനെ നമുക്ക് രണ്ട് സെറ്റായിട്ട് വേണമെങ്കിൽ ക്ലാസിഫൈ ചെയ്യാം. അതായത് ദോസ് ബിലോങ്ങിങ് ടു ദ ഇൻഡിവിജ്വൽ ആൻഡ് ദോസ് ബിലോങ്ങിങ് ടു ദ എൻവയൺമെൻറ്റ്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മളുടേതായിട്ടുള്ള ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും, നമ്മുടെ ഫിസിയോളജിക്കൽ ആൻഡ് സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് നമ്മുടെ ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതിപ്പോൾ എന്തൊക്കെയായിരിക്കാം? ഹങ്കർ, തേഴ്സ്റ്റ്, സെക്ഷുവൽ ഡ്രൈവ് പോലുള്ള ഫിസിയോളജിക്കൽ ആസ്പെക്ട്സ്. അതുപോലെ ഒപ്പീനിയൻ, ആറ്റിറ്റ്യൂഡ്, ഐഡിയാസ് പോലുള്ള സൈക്കോളജിക്കൽ ആസ്പെക്ട്സ്. നമുക്കിപ്പോൾ ഹങ്കർ ഉണ്ടാവുമ്പോഴാണല്ലോ നമ്മൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു ബിഹേവിയറിൽ ഏർപ്പെടുന്നത്. അതുപോലെ നമ്മുടെ ഒപ്പീനിയൻ, ആറ്റിറ്റ്യൂഡ്സൊക്കെ നമ്മൾ സൊസൈറ്റിയിലും വീട്ടിലും കാണിക്കുന്ന പല ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ദെൻ രണ്ടാമത്തെ ഫാക്ടർ എന്താണ്? ദോസ് ബിലോങ്ങിങ് ടു ദ എൻവയൺമെൻറ്റ്. നമ്മളുടേതല്ലാത്ത നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ. ഇതിലെന്തൊക്കെ വരാം? നമ്മുടെ ഫിസിക്കൽ സറൗണ്ടിങ്സ്, ഫാമിലി, ഫ്രണ്ട്സ്, സൊസൈറ്റി, കൾച്ചർ. ഇപ്പം നമ്മുടെ സൊസൈറ്റി പ്രൊമോട്ട് ചെയ്യുന്ന ബിഹേവിയർ, സൊസൈറ്റിയിൽ ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ബിഹേവിയർ, അതായിരിക്കും നമ്മളവിടെ കാണിക്കാം. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ബയോളജിക്കലായിട്ടുള്ളൊരു ഡ്രൈവ് എടുക്കാം, സെക്ഷുവൽ ഡ്രൈവാണ്. നമുക്കിപ്പോൾ ഒരു സെക്ഷുവൽ ഡിസയർ തോന്നുന്ന സമയത്ത് നമ്മുടെ കൾച്ചറിൽ ആക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ മാത്രമേ നമ്മളത് എക്സിബിറ്റ് ചെയ്യുള്ളൂ. നമ്മളെവിടെയാണ് നിൽക്കുന്നത്, നമ്മുടെ സോഷ്യൽ സിറ്റുവേഷൻ എന്താണ്, ഇതൊക്കെ അനുസരിച്ചിട്ടായിരിക്കും നമ്മളൊരു ബിഹേവിയറിൽ ഏർപ്പെടുക. അതുപോലെ തന്നെ ഒരു സ്വഭാവം രൂപപ്പെട്ട് വരുന്നതിനും നമ്മുടെ ബയോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾക്കും വലിയ രീതിയിലുള്ള ഇൻഫ്ലുവൻസ് ഉണ്ട്. നമ്മൾ ഏത് സോഷ്യൽ സിറ്റുവേഷനിലാണ്, ഏത് കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടിലാണ് വളരുന്നത്, ഇതെല്ലാം അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഘടകങ്ങളെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാമെന്ന്. അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തതിലേക്ക് പോവാണ്. ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ബിഹേവിയറിൽ വരുന്ന അടുത്തൊരു പോയിൻ്റാണ് ഇൻഡിവിജ്വൽ ഡിഫറൻസസ്.
Behavior varies from one person to other and from one group of people to the other. അതായത് നമ്മൾ സ്വഭാവം ബിഹേവിയർ എന്നുള്ളൊരു ആസ്പെക്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഓരോ വ്യക്തികളുടെയും സ്വഭാവം വ്യത്യസ്തമായിരിക്കും. അതുപോലെ ഓരോ ഗ്രൂപ്പുകളുടെയും സ്വഭാവവും വ്യത്യസ്തമായിരിക്കും. ഏതെങ്കിലും രീതിയിലുള്ള ഗ്രൂപ്പ്സ് നിങ്ങൾക്ക് എടുക്കാം, കമ്മ്യൂണിറ്റി ഗ്രൂപ്പ്സ് എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ തന്നെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഗ്രൂപ്പുകൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഗ്രൂപ്പിൻ്റെ സ്വഭാവമായിരിക്കില്ല, അതിലുള്ള ഇൻഡിവിജ്വൽസ് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല അപ്പുറത്തെ ഒരു ഗ്രൂപ്പിലുള്ള ഇൻഡിവിജ്വൽസ് ചെയ്യാം. വ്യക്തികൾ ഡിഫറെൻ്റ് ആയിരിക്കുമെന്ന് പറയുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഡിഫറൻസ് വരാൻ കാരണം? നമ്മളുടെ ഓരോരുത്തരുടെയും സൈക്കോളജിക്കലും ഫിസിയോളജിക്കലും ആയിട്ടുള്ള കണ്ടീഷൻസ് ഡിഫറെൻ്റ് ആണ്. നമ്മുടെ പാരൻസ് ഡിഫറെൻ്റ് ആണ്, നമ്മുടെ ബയോളജിക്കൽ ആസ്പെക്റ്റ് ഡിഫറെൻ്റ് ആണ്. അതുപോലെ നമ്മൾ ഓരോരുത്തരും വളർന്നു വന്നിട്ടുള്ള സാഹചര്യങ്ങളും ഡിഫറെൻ്റ് ആണ്. ഇവൻ കേരളത്തിൽ തന്നെ വളർന്നിട്ടുള്ള ആളുകളാണെങ്കിലും നമ്മുടെ ഫാമിലിയിലെ അറ്റ്മോസ്ഫിയർ ആയിരിക്കില്ല വേറൊരാളുടെ ഫാമിലിയിലെ അറ്റ്മോസ്ഫിയർ. അപ്പോൾ ഇതിനൊക്കെ അനുസരിച്ച് ആളുകളുടെ സ്വഭാവത്തിൽ വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതാണ് ബിഹേവിയറിൽ ഇൻഡിവിജ്വൽ ഡിഫറൻസസ് ഉണ്ട് എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. ബിഹേവിയർ ഓൾസോ ഷോസ് സിമിലാരിറ്റീസ്. നമ്മൾ ജസ്റ്റ് പറഞ്ഞു നിർത്തിയത് ബിഹേവിയറിൽ ഡിഫറൻസസ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതേസമയം നമ്മൾ ബിഹേവിയർ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാവരുടെയും ബിഹേവിയറിൽ കോമൺ ആയിട്ടുള്ള ചില കാര്യങ്ങളും ഉണ്ടായിരിക്കും, സിമിലാരിറ്റീസ് ഉണ്ടായിരിക്കും. There is also a considerable degree of similarity in behavior among people. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മുടെ കണ്ണിൽ പെട്ടെന്ന് പൊടി പോയി എന്ന് വിചാരിക്കുക. നമ്മളെല്ലാവരും ഒരേ ആക്ഷൻ തന്നെയായിരിക്കും കാണിക്കുന്നത്. ആ പൊടി എങ്ങനെയെങ്കിലും പുറത്ത് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ണ് ചിമ്മുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ കണ്ണിൽ വെള്ളം തെളിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മളിപ്പം ഏത് കൾച്ചറിൽ ജീവിക്കുകയാണെങ്കിലും ഏത് സാഹചര്യത്തിൽ വളർന്നതാണെങ്കിലും നമുക്ക് എല്ലാവർക്കും സിമിലർ ആയിട്ടുള്ള ചില ബിഹേവിയേഴ്സും ഉണ്ടായിരിക്കും. ബിഹേവിയറിൻ്റെ അടുത്തൊരു ക്യാരക്ടറിസ്റ്റിക് ആണ് ഇറ്റ് ഈസ് ഓൾവേസ് പേർപ്പസ്ഫുൾ ആൻഡ് ഗോൾ ഡയറക്റ്റഡ്. അതായത് നമ്മൾ ഏതൊരു ബിഹേവിയറിൽ ഏർപ്പെടുമ്പോഴും അതിനൊരു ഗോളും ഉണ്ടായിരിക്കും, ഒരു പേർപ്പസും ഉണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് നിങ്ങൾക്ക് ദാഹിക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അടുക്കളയിൽ പോയി വെള്ളം എടുത്ത് കുടിക്കും. അപ്പോൾ വെള്ളം എടുത്ത് കുടിക്കുക എന്നുള്ളതൊരു ഗോൾ ഡയറക്റ്റഡ് ബിഹേവിയറാണ്. എന്താണ് അവിടുത്തെ ഗോൾ? വെള്ളം എടുത്ത് കുടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഗോൾ. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നത്. പേർപ്പസ് എന്താണ്? ദാഹം അകറ്റുക എന്നുള്ളതാണ് ഇവിടുത്തെ പേർപ്പസ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു അപ്രോച്ച് ബിഹേവിയർ ആയിട്ട് പറയാം. പോസിറ്റീവ് ഗോൾ ഡയറക്റ്റഡ് ബിഹേവിയർ ആണ്. നമുക്കൊരു പെർട്ടിക്കുലർ കാര്യം വേണം, അതിനു വേണ്ടിയിട്ട് നമ്മളൊരു ബിഹേവിയറിൽ ഏർപ്പെടുന്നു. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് തണുക്കുകയാണ്. അപ്പോൾ എന്താ ചെയ്യുക? നിങ്ങൾ എഴുന്നേറ്റ് പോയി ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഗോൾ എന്ന് പറയുന്നത് ഫാൻ ഓഫ് ചെയ്യുക എന്നുള്ളതാണ്. പേർപ്പസ് എന്താണ്? നമുക്ക് തണുപ്പ് കാരണം ഉണ്ടാകുന്ന ആ ഒരു ഡിസ്കംഫേർട്ട് അകറ്റുക എന്നുള്ളതാണ്. ഒന്നില്ലെങ്കിൽ തണുപ്പ് അകറ്റുക, അല്ലെങ്കിൽ അതുകൊണ്ട് ഉണ്ടാകുന്ന ഡിസ്കംഫേർട്ട് അകറ്റുക. ഇത് ഒരു അവോയ്ഡൻസ് ബിഹേവിയറാണ്. അതായത് നമുക്കുള്ളൊരു കാര്യം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബിഹേവിയറിൽ ഏർപ്പെടുന്നത്. ഒരു കാര്യം കിട്ടാൻ വേണ്ടിയിട്ടല്ല, അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ബിഹേവിയറിൻ്റെ പേർപ്പസിൻ്റെ ബേസിസിൽ നമുക്കത് അപ്രോച്ച് ബിഹേവിയർ ആണോ അല്ലെങ്കിൽ അവോയ്ഡൻസ് ബിഹേവിയർ ആണോ എന്നുള്ള രണ്ട് തരത്തിൽ ക്ലാസിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഈ ഒരു പെർട്ടിക്കുലർ ക്യാരക്ടറിസ്റ്റിക് പറയുന്നത്. ബിഹേവിയർ ഈസ് ഓൾവേസ് പേർപ്പസ്ഫുൾ ആൻഡ് ഗോൾ ഡയറക്റ്റഡ്. അതിൻ്റെ ബേസിസിൽ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാനും പറ്റും. then അടുത്ത ക്യാരക്ടറിസ്റ്റിക്, ബിഹേവിയർ ഈസ് ചേഞ്ചബിൾ ടു എ ലാർജ് എക്സ്റ്റെൻറ്റ്. നമ്മൾ പലപ്പോഴും പറയല്ലേ, എനിക്ക് എൻ്റെ സ്വഭാവം മാറ്റാനായിട്ട് താല്പര്യമില്ല, ഇതെൻ്റെ ഐഡൻറ്റിറ്റി ആണ് എന്നൊക്കെ. പക്ഷേ നമ്മുടെ സ്വഭാവത്തിൽ കുറേ കാര്യങ്ങൾ മാറ്റേണ്ടതായിട്ടുണ്ടായിരിക്കും. നമ്മൾ പോലും അറിയാണ്ട് പല കാര്യങ്ങളും നമ്മൾ മാറ്റുന്നുമുണ്ട്. നമ്മൾ പുതിയൊരു സിറ്റുവേഷനിലേക്ക് പോകുമ്പോൾ നമ്മൾ വീട്ടിൽ ബിഹേവ് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ ബിഹേവ് ചെയ്യാം. അതുപോലെ ഹോസ്റ്റലിൽ പോയി നിൽക്കുമ്പോൾ നമ്മൾ വേറെ രീതിയിലായിരിക്കും ബിഹേവ് ചെയ്യുക. ഇവിടെ എല്ലാം നമ്മുടെ ബിഹേവിയർ മോഡിഫൈ ചെയ്യല്ലേ. അങ്ങനെ മോഡിഫൈ ചെയ്താലേ നമുക്കൊരു സിറ്റുവേഷനിൽ അഡാപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ പറയുന്നത് അതാണ്, നമുക്ക് ടു എ ലാർജ് എക്സ്റ്റെൻറ്റ് ഒരാളുടെ ബിഹേവിയർ ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഇറ്റ് ഈസ് പോസിബിൾ ടു ചേഞ്ച് വൺസ് ബിഹേവിയർ ബൈ മോഡിഫൈയിങ് ദ ഫാക്ടേഴ്സ് ദറ്റ് ഇൻഫ്ലുവൻസ് ബിഹേവിയർ. ദിസ് ഹെൽപ്സ് മാൻ ടു അഡാപ്റ്റ് ടു ന്യൂ സിറ്റുവേഷൻസ്. എങ്ങനെയാണ് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുക? എന്തൊക്കെ ഫാക്ടേഴ്സാണോ ഒരാളുടെ സ്വഭാവത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അത്തരം ഫാക്ടേഴ്സിന് ചേഞ്ച് ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ ബിഹേവിയറിലും വ്യത്യാസം വരുത്താനായിട്ട് പറ്റും. അതായത് നമ്മുടെ ആറ്റിറ്റ്യൂഡ്, ബിലീഫ്സ്, ഇതെല്ലാം നമ്മുടെ ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഘടകങ്ങളാണ്. അതുപോലെ സിറ്റുവേഷൻസ് എടുക്കാം. ഫ്രണ്ട്സിൻ്റെ ഫാമിലിയുടെ ഒപ്പം ഉള്ളപ്പോൾ നമ്മുടെ ബിഹേവിയർ ആയിരിക്കില്ല വേറൊരു
സ്ട്രേഞ്ചറിനെ മീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ബിഹേവിയർ, അല്ലെങ്കിൽ ഒരു ഓഫീസിൽ നമ്മൾ പോകുമ്പോൾ നമ്മൾ കാണിക്കുന്ന ബിഹേവിയർ. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെയാണോ നമ്മുടെ ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ്, അതിൽ വ്യത്യാസം വരുത്തിക്കൊണ്ട് നമ്മുടെ സ്വഭാവത്തിലും നമുക്ക് ചേഞ്ചസ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അടുത്ത ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയുന്നത് ബിഹേവിയർ ഓൾസോ ഷോസ് സ്റ്റെബിലിറ്റി. നമ്മൾ ജസ്റ്റ് പറഞ്ഞു നിർത്തിയത് ബിഹേവിയർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. പക്ഷേ എല്ലാ ബിഹേവിയറും നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റുമോ? അതുമില്ല. ചില ബിഹേവിയർ വളരെ സ്റ്റേബിളാണ്. നമ്മൾ എത്ര ശ്രമിച്ചാലും ചില ആളുകളുടെ ചില സ്വഭാവം മാറ്റാനായിട്ട് പറ്റില്ല. ഫോർ എക്സാമ്പിൾ, യുവർ ഗ്രാൻഡ് മദർ പ്രിഫറിങ് ഓൾഡ് ഐഡിയാസ് ആൻഡ് ഓൾഡ് വേസ് ഓഫ് ലൈഫ് ദോ ഷീ ഈസ് ലിവിങ് ഇൻ ആൻ അൾട്രാ മോഡേൺ സൊസൈറ്റി. നമ്മുടെ വീട്ടിലെ അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ ഇപ്പോഴും പഴയ തലമുറയിലെ കാര്യങ്ങൾ, പഴയ രീതിയിലുള്ള വിശ്വാസങ്ങൾ, പഴയ രീതിയിലുള്ള ഡ്രസ്സിങ്, ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളോട് ആ രീതിയിൽ തന്നെ ഫോളോ ചെയ്യണമെന്ന് പറയുന്നുണ്ടായിരിക്കും. അവരോടൊക്കെ നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും ഇപ്പോൾ കാലം മാറി, ഈ രീതിയിലൊക്കെയാണ്, നമ്മുടെ സൊസൈറ്റിയിൽ വ്യത്യാസങ്ങൾ വന്നു, അവകാശങ്ങൾക്ക് വ്യത്യാസം വന്നു എന്നൊക്കെ പറഞ്ഞു കൊടുത്താലും അവർക്ക് മനസ്സിലാവണം എന്നില്ല. അവരെപ്പോഴും പഴയ ആളുകളായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്കൊരു എക്സാമ്പിളായിട്ട് പറയാം. ഇതിൽ വരുന്ന ലാസ്റ്റ് ക്യാരക്ടറിസ്റ്റിക് ആണ് ബിഹേവിയർ ഇസ് ഇൻറ്റഗ്രേറ്റഡ്. Every individual behaves as a total person, and this process of the organization of different purposes, different learnings, and different influencing factors result in an integration of behavior. ബിഹേവിയർ എന്ന് പറയുന്നത് എപ്പോഴും ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഫാക്ടർ മാത്രം ഇൻഫ്ലുവൻസ് ചെയ്യുന്നതുകൊണ്ട് ഉണ്ടാവുന്ന ഒന്നല്ല. അത് ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഒരുപാട് ഫാക്ടേഴ്സിൻ്റെ ഒരു ഓർഗനൈസേഷനാണ് നമ്മുടെ ബിഹേവിയർ എന്ന് പറയുന്നത്. വ്യത്യസ്തമായിട്ടുള്ള പേർപ്പസുകൾ ഉണ്ടായിരിക്കാം, അതിന് പല രീതിയിലുള്ള ലേണിംഗ് അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടായിരിക്കാം. നമ്മുടെ ബയോളജിക്കലായിട്ടുള്ള ഫിസിയോളജിക്കലായിട്ടുള്ള ഫാക്ടേഴ്സ് അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി ഇൻറ്റഗ്രേഷനാണ് നമ്മളൊരു ബിഹേവിയർ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, പഠിക്കുന്ന കാര്യം തന്നെ എടുക്കാം. ആ ഒരു ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ചിലപ്പോൾ നമ്മുടെ ബിലീഫ് സിസ്റ്റം അതിനകത്ത് വരുന്നുണ്ടായിരിക്കാം. അതുപോലെ നമ്മുടെ ഫാമിലി, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ സോഷ്യൽ സിറ്റുവേഷൻസ്, ഇതെല്ലാം നമ്മുടെ ആ ഒരു ബിഹേവിയറിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഫാക്ടേഴ്സാണ്. Psychologists use the term personality to describe this process of integration. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് ഓഫ് ഇൻ്റഗ്രേഷനെ സൈക്കോളജിസ്റ്റുകൾ ഡിസ്ക്രൈബ് ചെയ്യുന്നത് പേഴ്സണാലിറ്റി എന്നുള്ള ടേംസിലാണ്. നമ്മുടെ ഈ പറയുന്ന ഡിഫറെൻറ്റ് ഫാക്ടേഴ്സ് വെൽ ഓർഗനൈസ്ഡ് ആണെങ്കിൽ അയാളുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ഒരു ഹെൽത്തി പേഴ്സണാലിറ്റി ആയിരിക്കും. അതേസമയം ചില പെർട്ടിക്കുലർ ഫാക്ടേഴ്സ് മാത്രമാണ് നമ്മളുടെ ബിഹേവിയറിനെ ഗൈഡ് ചെയ്യുന്നത് എങ്കിൽ അയാളുടെ ഒരു ഹെൽത്തി പേഴ്സണാലിറ്റി ആയിട്ട് ഡെവലപ്പ് ചെയ്യാൻ സാധ്യത കുറവാണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ബയോളജിക്കലായിട്ടുള്ള നീഡ്സ്, സെക്ഷുവൽ ഡ്രൈവ്, അതുമാത്രമാണ് നമ്മളുടെ ഒരു ബിഹേവിയറിനെ ഗൈഡ് ചെയ്യുന്നത്. സോഷ്യൽ ഫാക്ടേഴ്സ്, കൾച്ചറൽ ഫാക്ടേഴ്സ് ഒന്നും ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അയാളൊരു ആൻറ്റി സോഷ്യലായിട്ട് മാറും. അങ്ങനെയുള്ള ആളുകളാണ് പൊതുവെ റേപ്പ് പോലുള്ള ക്രൈംസൊക്കെ കമ്മിറ്റ് ചെയ്യുന്നത്. അവരെ ആ ഒരു പെർട്ടിക്കുലർ ഡ്രൈവ് അല്ലെങ്കിൽ ഒരു ഫിസിയോളജിക്കൽ ഫാക്ടർ മാത്രമാണ് അവരുടെ ബിഹേവിയറിനെ ഗൈഡ് ചെയ്യുന്നത്. മറ്റ് ഫാക്ടേഴ്സിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ ഇൻ്റഗ്രേഷൻ സംഭവിക്കുമ്പോഴാണ് നമ്മളൊരു ഹെൽത്തി ബിഹേവിയറുള്ള ഇൻഡിവിജ്വലായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ബിഹേവിയറിൽ വരുന്നത്. ഒറിജിൻ ഓഫ് സൈക്കോളജിയിലെ അടുത്ത പോർഷൻസ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അതുവരെ ബൈ ഫ്രം അവർ ചാനൽ. താങ്ക് യു.